തുടർച്ചയായി പെയ്ത മഴ ഏലം കർഷകർക്ക് തിരിച്ചടി സമ്മാനിക്കുകയാണ്. തുടർച്ചയായി മഴ പെയ്തതോടെ കൃത്യമായ കീടനാശിനിയും വളവും പ്രയോഗിക്കാൻ കഴിയാതെ വന്നതാണ് കർഷകർക്ക് തിരിച്ചടിയായിട്ടുള്ളത്. തണ്ടുതുരപ്പൻ പോലുള്ള കീടബാധയും കായ അഴുകലും ഉണ്ടായാൽ വിലയിടിവിനൊപ്പം ഉൽപ്പാദനക്കുറവിനും ഇടവരുത്തുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു. മാർച്ച് മാസത്തിൽ പെയ്ത വേനൽ മഴയ്ക്ക് ശേഷം പിന്നീട് തുടർച്ചയായ മഴ പെയ്തതാണ് ഹൈറേഞ്ചിലെ ഏലം കർഷകർക്ക് തിരിച്ചടിയായിട്ടുള്ളത്. സാധാരണ വേനൽ മഴയ്ക്ക് ശേഷം തോർച്ച ലഭിക്കുന്നതോടെയാണ് കർഷകർ ഏലച്ചെടികൾക്ക് വളവും കീടനാശിനി പ്രയോഗവും നടത്തുന്നത്. കൃത്യമായ ഇടവേളകളിൽ കീടനാശിനി തളിച്ചില്ലെങ്കിൽ ഏലച്ചെടികൾക്ക് കീടബാധയേൽക്കും. മാർച്ചിന് ശേഷം തോർച്ചയില്ലാതെ മഴ പെയ്തതോടെ പല കർഷകരുടെയും വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും മുടങ്ങി. തണ്ടുതുരപ്പൻ പോലുള്ള കീടബാധയും കായ അഴുകലും ഉണ്ടായാൽ വിലയിടിവിനൊപ്പം ഉൽപ്പാദനക്കുറവിനും ഇടവരുത്തുമോ എന്ന ആശങ്ക ഏലം കർഷകർ പങ്കുവയ്ക്കുന്നു. ഹൈറേഞ്ചിലെ വരുമാന മാർഗ്ഗം കൃഷിക്കാരുടെ വരുമാന മാർഗ്ഗത്തിൽ ഒരു പ്രധാന ഘടകമായിരുന്നു ഏലം. ഏലത്തിന് കിലോയ്ക്ക് 4000 രൂപ 7000 രൂപ എന്നൊക്കെ അവളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് 500 രൂപ ശരാശരി കിട്ടുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഈ മഴക്കാലപൂർവ്വ പ്രവൃത്തികൾ ചെയ്യണമെങ്കിൽ, കൃഷിപ്പണികൾ ചെയ്യണമെങ്കിൽ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് കൃഷി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ കൃഷി ഈ രീതിയിൽ വിലക്കുറവ് വന്നു കഴിഞ്ഞാൽ കൃഷി നിന്നു പോകും. കാരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുകയല്ല, പലരും പല കടക്കണികളിലേക്ക് പോകും. അതിന് അടിയന്തരമായിട്ട് സ്പെസിസ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ കാർഷിക മേഖലയുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ഒരു അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകേണ്ടതാണ്. കാലവർഷം കൂടി ആരംഭിക്കുകയും അധിക മഴയാവുകയും ചെയ്താൽ കാര്യങ്ങൾ ഇനിയും സങ്കീർണമാകുമെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി വിലയിടിവിനെ തുടർന്ന് ഏലം കർഷകർ പ്രതിസന്ധി നേരിടുകയാണ്. കർഷകരിൽ ചിലർ ഏലച്ചെടികൾ വെട്ടിക്കളയുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. വിലയിടിവ് തുടരുന്നതിനു പുറമെ അധിക മഴയെ തുടർന്ന് ഉൽപ്പാദനം കൂടി കുറഞ്ഞാൽ കർഷകർക്കത് കൂടുതൽ തിരിച്ചടിയാകും. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും വിലവർദ്ധനവും കർഷകർക്ക് ഇരട്ടി പ്രഹരം നൽകുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ മുരിക്കാശ്ശേരി.